അപ്പോൾ അന്ന് കേളേട്ടൻ കുഞ്ഞായിരിക്കുമല്ലേ? എടാ മണ്ട, ഞാൻ അന്നില്ല. എന്റെ മുതുമുത്തച്ഛൻ പറഞ്ഞു തന്നതാണ് ഈ കഥ. ഓ, എന്നിട്ട്? ഈ കാട്ടിൽ കുറച്ച് ദുഷ്ടന്മാരായ മനുഷ്യർ വന്ന് മരങ്ങളൊക്കെ വെട്ടി നശിപ്പിച്ചു. ഓ, അത് അവന്മാരുടെ സ്ഥിരം പരിപാടിയാണല്ലോ. അങ്ങനെ കാട് ക്രമേണ അവർ നാടാക്കി ഇവിടെ താമസവും തുടങ്ങി. അപ്പോൾ വന്യമൃഗങ്ങൾ അവരെ ഉപദ്രവിക്കില്ലേ? എടോ, മരവും തണലും നശിപ്പിച്ചപ്പോൾ കാട് നാടായപ്പോൾ വന്യമൃഗങ്ങൾ വേറെ കാടന്വേഷിച്ച് സ്ഥലം വിട്ടു കാണും. ആ, എന്നിട്ട്? മനുഷ്യർ പക്ഷികളെ പിടിച്ചു കൂട്ടിലിടുകയും നമ്മുടെ സ്വാതന്ത്ര്യം നശിപ്പിക്കുകയും ചെയ്തു. ചിലർ നമ്മളെ വേട്ടയാടി ഭക്ഷിക്കാനും തുടങ്ങി. ചുരുക്കി പറഞ്ഞാൽ ഇവന്മാരെ കൊണ്ട് പക്ഷികൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഓ, ശല്യങ്ങൾ. അന്ന് ഒരപൂർവ ഇനം പക്ഷി ജീവിച്ചിരുന്നു. 10 മനുഷ്യർ ഒരുമിച്ച് നിന്നാലുള്ള വലുപ്പമുള്ള ഒരു ഭീകര പക്ഷി. ഇതൊക്കെ ഉള്ളതാണോ? അതോ കേളേട്ടൻ കയ്യിൽ നിന്നെടുത്ത് കാച്ചുന്നതോ? കേട്ടിട്ട് ഒരു ലോജിക് ഇല്ലാത്തതുപോലെ. നിനക്ക് വിശ്വാസമില്ലെങ്കിൽ ഞാൻ പറയുന്നില്ല. കേളേട്ടാ, ബാക്കി പറ. എന്തായാലും കേൾക്കാൻ നല്ല രസമുണ്ട്. എന്ത് ബാക്കി പറയാനുള്ള മൂഡ് പോയി, എന്റെ ഫ്ലോ പോയില്ലേ? ചേട്ടൻ പറയാന്നേ, എനിക്ക് വിശ്വാസമാ. എന്നിട്ടെന്ത്? ആ പക്ഷി ഈ ഗ്രാമത്തിലേക്ക് വന്ന് മനുഷ്യരെ വിരട്ടിയോടിച്ചു. അങ്ങനെ ക്രമേണ ഇത് പക്ഷി ഗ്രാമമായി മാറി. എങ്ങനെയുണ്ടെന്റെ കഥ? അത് ശരി, ഇത് കഥയായിരുന്നോ? അല്ല, കഥയല്ല, സംഭവിച്ച കഥ. ആ സംഭവ കഥ നീ ഇവിടെയും കാച്ചിയോ? സുന്ദരി, നീ ഇത് വിശ്വസിച്ചോ? ഓ, അപ്പോൾ ഇത് ഞാൻ ഉദ്ദേശിച്ചതുപോലെ കെട്ടുകഥയായിരുന്നല്ലേ? പിന്നെ എങ്ങനെയാ ശരിക്കും ഈ ഗ്രാമം ഉണ്ടായത്? അതൊന്നും വ്യക്തമായ ആർക്കും അറിയില്ല. കേളനെ പോലുള്ളവർ വായിൽ തോന്നുന്ന കഥകൾ പറയുന്നു, അത്രേ ഉള്ളൂ. ഈ കഴുത്തറ്റ മുങ്ങി പാടാൻ ഒരു പ്രത്യേക സുഖം തന്നെയാണേ. പവനരച്ചെഴുതുന്നു കോലങ്ങളെന്നും. എന്നെ കൊണ്ട് ഞാൻ തന്നെ തോറ്റു. മമ്മൂട്ടിയെ വെല്ലുന്ന ഗ്ലാമറും ദാസേട്ടനെ വെല്ലുന്ന പാട്ടും. ഇങ്ങനെ പോയാൽ ഞാൻ എന്റെ പേരിൽ തന്നെ ഒരു ഫാൻസ് അസോസിയേഷൻ തുടങ്ങേണ്ടി വരുമല്ലോ. എവിടുന്നാടോ ഓഞ്ഞ ശബ്ദത്തിൽ ഒരു കഴുതരാഗം കേൾക്കുന്നത്? ഇത്ര മോശമായി പാടാൻ കഴിവുള്ള ഒരുത്തൻ മാത്രമേ ഈ നാട്ടിലുള്ളൂ. അതാരാ? വേറാര്? ആ സ്വയം പൊന്തി കൊക്ക് തന്നെ. നീ പോയി അവനോട് സ്ഥലം വിടാൻ പറ. ഇനി പാടണമെന്ന് നിർബന്ധമാണേൽ ശബ്ദം പുറത്തു വരാതെ പാടാൻ പറ. എങ്കിൽ കേട്ടു നിൽക്കുന്നവർക്ക് ബുദ്ധിമുട്ടാകില്ലല്ലോ.